കോഴിക്കോട് ബൈപ്പാസിലെ രാമനാട്ടുകര മേൽപ്പാലത്തിന്റെ നിർമ്മാണ പുരോഗതിയെക്കുറിച്ചുള്ള വീഡിയോയാണ് ഇന്നത്തെ എപ്പിസോഡിൽ വിശദീകരിക്കുന്നത്. രാമനാട്ടുകര മേൽപ്പാലത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ രണ്ടാമത്തെ വീഡിയോയാണ്. കേരള നെക്സ്റ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമസ്കാരം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. കോഴിക്കോട് ദേശീയപാത ബൈപ്പാസ് ആറുവരി ആക്കുന്നതിന്റെ ഭാഗമായി രാമനാട്ടുകരയുടെ മുഖച്ഛായ തന്നെ മാറുന്നതാണ്. ഒട്ടേറെ വർഷങ്ങളായുള്ള യാത്രാ പ്രശ്നങ്ങൾക്ക് പരിപൂർണ പരിഹാരമാകുന്നതാണ് ആറുവരി പാത. ആറുവരി പാതയുടെ നിർമ്മാണം നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. സെപ്റ്റംബർ 3 എടുത്ത വീഡിയോ ആണ് ഇത്. രാമനാട്ടുകര നീലിത്തോട് മുതൽ വെങ്കളം വരെയുള്ള 28.4 km പാതയുടെ 14.5% നിർമ്മാണ പ്രവൃത്തികൾ കഴിഞ്ഞ ആഴ്ച വരെ പൂർത്തിയായി കഴിഞ്ഞു. 2021 നവംബറിലാണ് ആറുവരി പാതയുടെ നിർമ്മാണം കരാർ കമ്പനിയായ KMC കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങിയത്. 1996 തുടങ്ങിയ ബൈപ്പാസിന്റെ അവസാനഘട്ടം 2016 ജനുവരിയിലായിരുന്നു പൂർത്തീകരിച്ചത്. രണ്ടുവരിപ്പാത നിർമ്മാണം പൂർത്തിയായ ഉടൻ തന്നെ ആറുവരിപ്പാത നിർമ്മാണം തുടങ്ങുമെന്ന് ദേശീയപാത അതോറിറ്റി തീരുമാനിച്ചെങ്കിലും ഒട്ടേറെ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. ഒടുവിൽ ഈ പ്രവൃത്തി 5 വൈകുകയായിരുന്നു. ബൈപ്പാസ് ആറുവരിയാക്കുമ്പോൾ ഇപ്പോഴുള്ള അറപ്പുഴ, മാമ്പുഴ, പുറക്കാട്ടിരി, കോരപ്പുഴ എന്നിവിടങ്ങളിൽ 4 വലിയ പാലങ്ങൾ നിർമ്മിക്കേണ്ടതുണ്ട്. ഇതിൽ മാമ്പുഴയിലും പുറക്കാട്ടിരിയിലും പുതിയ പാലത്തിന്റെ പൈലിംഗ് ജോലികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. രാമനാട്ടുകര മുതൽ വെങ്കളം വരെയുള്ള 7 മേൽപ്പാലങ്ങളുടെ ജോലികളിൽ പൂളാടിക്കുന്ന് ഒഴികെയുള്ള മേൽപ്പാലങ്ങളുടെ ജോലികൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. രാമനാട്ടുകരയിൽ നിർമ്മിക്കുന്ന പാലത്തിന്റെ പൈലിംഗ് ജോലികൾ 100% പൂർത്തിയായി. ഇനി ഒരു തൂണിന്റെയും ഒരു പിയർ ക്യാപ്പിന്റെയും ജോലികൾ മാത്രമാണ് പൂർത്തീകരിക്കാനുള്ളത്. തൊണ്ടയാട് നിർമ്മിക്കുന്ന മേൽപ്പാലത്തിന്റെ പൈലിംഗ് ജോലികളും പൂർത്തിയായിട്ടുണ്ട്. വെങ്കളത്തും ഹൈലൈറ്റ് മാളിന് സമീപവും പൈലിംഗ് ജോലികൾ പുരോഗമിക്കുകയാണ്. പന്തിരങ്കാവിലും അഴിഞ്ഞിലത്തും റോഡിന്റെ 16 വശത്തുള്ള പൈലിംഗ് ജോലികൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. രാമനാട്ടുകരയിലെ മേൽപ്പാലം
2023 ഏപ്രിൽ ഗതാഗതത്തിന് തുറന്നു കൊടുക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആറുവരിപ്പാത നിർമ്മാണ കാലാവധി അവസാനിക്കാൻ 20 മാസം മാത്രം ബാക്കി നിൽക്കെ കരാർ കമ്പനിയായ KMC മുന്നിൽ ഒട്ടേറെ പ്രതിസന്ധികളുണ്ട്. ബൈപ്പാസിലെ 2 വരിപ്പാതയിലെ നിലവിലുള്ള വൈദ്യുതി, ടെലിഫോൺ, വെള്ളം എന്നിവയുടെ തൂണുകളും പൈപ്പുകളും ഇതുവരെ മാറ്റി തുടങ്ങിയിട്ടില്ല. ഇതിന്റെ അവസാനഘട്ട അനുമതിയും ഇതുവരെ ലഭിച്ചിട്ടില്ല. ആറുവരിപ്പാത നിർമ്മാണത്തിന് തടസ്സമായി നിൽക്കുന്ന തൂണുകളും പൈപ്പുകളും ഇപ്പോഴും ബൈപ്പാസിൽ നിലനിൽക്കുകയാണ്. ഈ തൂണുകൾ മാറ്റി രാമനാട്ടുകര മേൽപ്പാലത്തിന്റെ തെക്കു വടക്ക് വശങ്ങളിലായി ഗർഡർ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. ഇതുവരെ 20 ഗർഡറുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ആദ്യ ഗർഡർ പ്ലേസിംഗ് ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് സൂചന. ബൈപ്പാസ് 2 വരിയിൽ നിർമ്മിച്ചപ്പോൾ റോഡിന്റെ നടുഭാഗത്തു കൂടി റോഡ് നിർമ്മിച്ചത് കാരണം 6 വരിപ്പാത നിർമ്മാണത്തിന് ചില സാങ്കേതിക തടസ്സങ്ങൾ വന്നിരിക്കുകയാണെന്നാണ് കരാർ കമ്പനി പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ജംഗ്ഷനുകളിൽ വീതി കുറവുകൾ ഉണ്ട്. വാഹനങ്ങളുടെ പെരുപ്പം കാരണം ഈ ഭാഗത്ത് നിർമ്മാണം ഉദ്ദേശിച്ച രീതിയിൽ നടത്താനും കഴിയുന്നില്ല. മറ്റൊരു എപ്പിസോഡിൽ കാണാമെന്ന പ്രതീക്ഷയുമായി നിർത്തുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.